नमस्ते। समय पर काम, पाठ का नाम क्या है? समय पर काम। इस पाठ में कौन कौन है? देवू और मादा। ले किसके बारे में बताते हैं? इसके बारे में बताते हैं। किसके बारे में बातचीत करते हैं देवू और माम? गांजी के बारे में। अले गांजी देवू को छुट्टी है। छुट्टी का कारण क्या है? गांजी का जन्मदिन है। गांजी का जन्मदिन कब हुआ? 2 अक्टूबर। ओके, इसलिए गांजी के जन्मदिन के कारण देवू को कल छुट्टी है। इसलिए फिर क्या क्या हुआ? देवू ने मम्मी से कहा गांजी के बारे में कुछ जानना चाहता है। इस मम्मी देवू को गांजी से जुड़ा एक कहानी सुनाने को शुरू हुआ। इस क्या कहते हैं? हमारा देश आजादी के लिए संघर्ष कर रहा था। किस समय की कहानी है? हमारा देश स्वतंत्रता के लिए संघर्ष कर रहा था। तब गांधी किस आश्रम में रहते थे? साबरमती आश्रम में रहते थे। नेक्स्ट पेज, पेज नंबर 22। पहले ध्यान से सुनिए। एक दिन पास के ही एक गांव से एक आदमी गांधी के आश्रम में आया। उस गांव में एक सभा होने वाली थी। वह आदमी उस सभा का आयोजक था। उस आयोजक ने गांधी को प्रणाम करते हुए कहा, बापू, कल शाम 5 बजे हमारे गांव में एक सभा आयोजित होगी। आपसे निवेदन है कि आप वहां मुख्य अतिथि बनकर आए, आपकी बड़ी कृपा होगी। बापू ने उसकी प्रार्थना स्वीकार की और अपनी डायरी में सभा की तारीख और समय लिख लिया। आयोजक ने बापू से कहा, बापू, मैं आपको कल 4:30 बजे लेने आ जाऊंगा, आप तैयार रहिएगा। गांधी से बोले, ठीक। गांधी जी बोले, ठीक है, मैं समय पर तैयार मिलूंगा। एक दिन पास के ही एक गांव से एक आदमी गांधी के आश्रम में आया। उस गांव में एक सभा होने वाली थी। वह आदमी उस सभा का आयोजक था। वह आदमी उस सभा के आयोजक था। സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തില് ഗാന്ധിജി ജനങ്ങളെയൊക്കെ ഒന്നിച്ചു കൂട്ടുന്നതിന് വേണ്ടിയും സ്വാതന്ത്ര്യത്തിന്റെ മഹത്വത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടിയും ഒരുപാട് സമ്മേളനങ്ങള് മീറ്റിങ്ങുകള് വിളിച്ചു കൂട്ടിയിരുന്നു. അവിടെയൊക്കെ ഗാന്ധിജി പോയി പ്രഭാഷണങ്ങൾ നടത്തുകയും ജനങ്ങളെ ബോധവൽക്കരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ആയിരുന്നു. അങ്ങനെ ഒരുപാട് വർഷത്തെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ഇവിടെ ഏക് ദിൻ പാസ് കേ ഹി ഏക് ഗാവ് സേ ഏക് ആദ്മി. ആദ്മി ആ ഒരു വ്യക്തി എന്താണ്? പാസ് കേ ഹി കാക്കെ ഗാന്ധിജിക്ക് സബർമതി ആശ്രമക്കെ പാസ് കേ ഹി ഏക് ഗാവ് കെ അതിൻ്റെ അടുത്തുള്ള ഒരു ഗ്രാമത്തിലെ ഒരാള് ഗാന്ധിജിക്ക് ആശ്രമമേ ആയ ഗാന്ധിജിയുടെ ആശ്രമത്തിലെത്തി. उस गांव में एक सभा होने वाली थी। എന്തിനു വന്നതാണ്? ആ ഗ്രാമത്തിൽ ഒരു സമ്മേളനം, ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരുന്നു. വഹ ആദ്മി ഉസ് സഭാ കാ ആയോജകൻ. ആ മീറ്റിംഗിലെ ആ പ്രോഗ്രാമിന്റെ ആയോജകൻ, ആയോജക അർത്ഥിക്കാ ഹേ ആയോജക ഓർഗനൈസർ യാ കൺവീനർ. ആയോജക കൺവീനർ, ആ പ്രോഗ്രാമിന്റെ ഓർഗനൈസർ ആയ വ്യക്തിയായിരുന്നു ഗാന്ധിജിയുടെ അടുത്ത് വന്നത്. ഏക് ദിൻ പാസ് കേ ഹി ഏക് ഗാവ് സേ ഏക് ആദ്മി ഗാന്ധി കേ ആശ്രം മേം ആയ ഉസ് ഗാവ് മേം ഏക് സഭാ ഹോനേ വാലി ഥി വഹ ആദ്മി ഉസ് സഭാ കാ ആയോജക ഥാ.
उस आयोजक ने गांधी को प्रणाम करते हुए कहा। उस आयोजक ने आ व्यक्ति गांधी को प्रणाम करते हुए कहा, प्रणाम करते हुए नमस्ते बताते हुए कहा, बहुमान चोड पारण्यो बापू कल शाम 5 बजे इनवेट कोम कौ ए इनवेट कोम और व्यक्ति पर वाकान इनवेट कोम ओके यस बापू यहां किसने कहा आयोजक ने गांधी से कहा बापू कल शाम बजे हमारे गांव शाम 5 बजे कल शाम 5 बजे नाले वैकुन्नेर 5 मणी के हमारे गांव में एक सभा आयोजित होगी ഞങ്ങളുടെ ഗ്രാമത്തിൽ ഒരു സമ്മേളനം ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ബഹുമാന സൂചകമായിട്ടാണ് പറയുന്നത് കേട്ടോ അങ്ങയോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു ആപ് വഹാ മുഖ്യ അതിഥി ബൻകരായി ആപ് വഹാ മുഖ്യ അതിഥി നിവേദൻ निवेदन अर्थ क्या है रिक्वेस्ट निवेदन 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 प्रणाम प्रणाम अतिथि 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 अर्थ क्या है गेस्ट अवड़े मुख्य अतिथि आयट അങ്ങ് വരണമെന്ന് ചീഫ് ഗസ്റ്റ് ആയിട്ട് അങ്ങ് വരണമെന്ന് ആക്കി ബഡി കൃപാ ഹോഗി അങ്ങേക്ക് വരാൻ വരണം എന്ന് അദ്ദേഹം എന്ത് ചെയ്തു റിക്വസ്റ്റ് ചെയ്തു ബാപ്പുവിനെ ഉസ്കി പ്രാർത്ഥന സ്വീകാർക്കി പ്രാർത്ഥന റിക്വസ്റ്റ് അദ്ദേഹത്തിന്റെ റിക്വസ്റ്റ് ഗാന്ധിജി സ്വീകരിച്ചു അവർ അപ്പനി ഡയറി മേ സഭാ കി താരിഖ് ഔർ സമയം ലിഖ് ലിയ അപ്പനി ഡയറി മേ डायरी लेस याद करने के लिए सभा के तारीख समय गांधी को मीटिंग मीटिंग अवड़े प्रभाषण अमी तारीख समय याद रखने के लिए गांधीजी डायरी में लिख लिया आयोजक ने बापू से कहा गांधीजी एंतो डायरी एचु आयोजक ने बापू से कहा ഈ വ്യക്തി ഗാന്ധിജിയോട് പറഞ്ഞു ക്യാ ഹേ ബാപ്പു മേം ആപ്കോ കൽ സാഢേ ചാർ ബജേ ലേനേ ആ ജൗഗ മേം ആപ്കോ കൽ സാഢേ ചാർ ബജേ ലേനേ ആ ജൗഗ ലേനേ ആ ജൗഗ കൂട്ടിക്കൊണ്ടു പോവാൻ ലേനേ ആ ജൗഗ കൂട്ടിക്കൊണ്ടു പോവാൻ ഞാൻ നാളെ 4 മണിയാവുമ്പോൾ എത്തും ആ തയ്യാറേക അങ്ങ് റെഡിയായില്ലേ गांधी बोले ठीक है मैं समय पर तैयार मिलूंगा ओ श्योर ज्ञान समय तो धन्ने रेडी आऊं ओके यस उस आयोजक ने गांधी को प्रणाम करते हुए कहा बापू कल शाम 5 बजे हमारे गांव में एक सभा आयोजित होगी आपसे निवेदन है कि आप वहां मुख्य अतिथि बनकर आए आपकी बड़ी कृपा होगी बापू ने उसकी प्रार्थना स्वीकार की और अपनी डायरी में सभा की तारीख और समय लिख लिया आयोजक ने बापू से कहा बापू मैं आपको कल 4:30 बजे लेने आ जाऊंगा आप तैयार रहिएगा गांधी बोले ठीक है मैं समय पर तैयार मिलूंगा ओ श्योर मैं समय तो धन्य रेडी आऊ किसने आए गांधी को सभा में स्वीकार करने के लिए किसने आए एक आदमी ने आए आदमी कौन थे उस सभा का आयोजक था ओके यस रीड 3 times लेसन एक दिन पेज नंबर 22 ला फर्स्ट 2 paragraphs रीड 3 times ओके नन्ना टेस्ट बुक वाई करना सिंपल वर्ड्स आना
വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഈ ക്ലാസ്സിനോടൊപ്പം മിസ് ഹാർഡ് വേർഡ്സ് നിങ്ങൾക്ക് സെൻഡ് ചെയ്യും. ആ ഹാർഡ് വേർഡ്സിൽ ഫസ്റ്റ് ടെൻ വേർഡ്സ് റൈറ്റ് ടെൻ ടൈംസ് ആൻഡ് ഈ ഫസ്റ്റ് ടെൻ വേർഡ്സ് റൈറ്റ് 5 ടൈംസ് ആൻഡ് സെൻഡ് മൈ വാട്സപ്പ്. ഓക്കെ, ഈച്ച് വേർഡ് തന്നെ തരുന്ന വേർഡിലെ ആദ്യത്തെ 10 എണ്ണം മാത്രം 5 ടൈംസ് എഴുതി മിസ്സിന്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. എഴുതുന്നത് നീറ്റായിട്ട് എഴുതണം. സിംഗിൾ ലൈനിന്റെ ലൈനിൽ ടച്ച് ചെയ്ത് തന്നെ എഴുതുക. നീറ്റായിട്ട് എഴുതി അയച്ചില്ലെങ്കിൽ ഞാൻ വീണ്ടും എഴുതും. ഓക്കെ, ആ തന്നത് ഈ 20 വേർഡ്സോളം ഉണ്ട്. അതിൽ ആദ്യത്തെ 10 എണ്ണം മാത്രം എഴുതിയാൽ മതി. ആരും മിസ്സിനെ വിളിക്കേണ്ട, ആദ്യത്തെ 10 എണ്ണം എഴുതി മിസ്സിന് അയക്കുക. അതുപോലെ ലെസൺ 3 ടൈംസ് കമ്പൽസറി ആയിട്ട് വായിച്ചിരിക്കണം. ഓക്കെ, താങ്ക് യു.